കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം ഹരേ കൃഷ്ണ നാമം. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. നമ്മള് ഭക്തിയോഗം കഴിഞ്ഞു, കർമ്മയോഗമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മള് ജ്ഞാനയോഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇനി ജ്ഞാനം കൊടുക്കാണ് അർജുനന്. അർജുനന് ഭഗവാൻ ജ്ഞാനം കൊടുക്കാണ്. അതാണ് നമ്മൾ ഇനി 13 മുതലുള്ള അധ്യായത്തില് നമ്മള് പറഞ്ഞ. അപ്പൊ ആദ്യത്തെ അധ്യായങ്ങളിൽ നമുക്ക് എന്താണ് പറഞ്ഞു തന്നത്? കർമ്മയോഗത്തെ കുറിച്ചാണ് പറഞ്ഞു തന്നത് അല്ലെ. അതില് ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തില് ഭഗവാൻ അർജുനന് ജ്ഞാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പ്രകൃതി എന്താണ്, ആത്മാവ് എന്താണ്, ആത്മാവും ശരീരം തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണ്, അങ്ങനെ പിന്നെ ഭക്തി ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച്, കർമ്മം ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ ഭക്തിയുടെ കാര്യങ്ങൾ പറഞ്ഞില്ല. എങ്ങനെയൊക്കെയാണ് നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുന്നത്, ഏത് വിധത്തിലൊക്കെ നമുക്ക് ചെയ്യാമെന്ന് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. അപ്പൊ ഇന്നിനി പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിനെ വിഷയീഭവിക്കുന്നത്, ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ എന്താ പറയുന്നത്? ഇനി അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്, ഈ കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് ആരോട് പറയുന്നത്? ഭഗവാനോട് പറയുന്നത്. അപ്പൊ അടുത്തതില് ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. ദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുത്തത്? ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു, അതിനെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്നറിയപ്പെടുന്നു.
പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞാന വിഷയം എന്താണ് എന്നിവയെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. അപ്പൊ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത് ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്, അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്, ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയാണ് ഉത്തരം. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഈ ശരീരം എന്താണ്, ആത്മാവിന്റെ കർമ്മവേദിയാണ്. ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ അതിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം ആവശ്യമാണ്. അതിന് തെരഞ്ഞെടുക്കുന്ന അതിന് പ്രവർത്തിക്കണമെങ്കിൽ എന്താണ്, അതിന് സ്വന്തമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അത് എന്തെങ്കിലും ഒരു സപ്പോർട്ടിൽ നിന്നുകൊണ്ട് അതിന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതിന് തെരഞ്ഞെടുക്കുന്ന ആ കർമ്മവേദിയാണ് എന്ത്, ഈ ശരീരം എന്ന് പറയുന്നത്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങി കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ കീഴടക്കാനായിട്ട്, ഭൗതിക പ്രകൃതിയുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിന് എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾ നിൽക്കുന്നത് ഒരു ശരീരം ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലത്തെയാണ് പറയുന്നത് ശരീരം എന്ന് പറയുന്നത്. ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് എത്തുന്നത് വരെ ജീവാത്മാവ് എന്താണ്, പരിശുദ്ധാണ്. പക്ഷെ ഭൗതിക പ്രകൃതിയിലേക്ക് എത്തിയതിനു ശേഷം ആ ത്രിഗുണങ്ങളുടെ ത്രിഗുണങ്ങളിൽ പെട്ടിട്ടാണ് ജീവാത്മാവിന് എന്ത് പെടുന്നത്, ജീവാത്മാവ് മലിനമാക്കപ്പെടുന്നത്. അപ്പൊ ആ ജീവാത്മാവ് എന്താണ് പറഞ്ഞത്, ജീവാത്മാവ് പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്ര മാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു ശരീരം കർമ്മവേദി ലഭിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ശരീരം എന്താണ്, ക്ഷേത്രത്തെയാണ് ശരീരം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്, ക്ഷേത്രജ്ഞൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ശരീരം എന്ന് പറയുന്ന ക്ഷേത്രത്തെ. പിന്നെ വേറൊന്നും കൂടി പറയാം, ആ ജീവാത്മാവിന്റെ കർമ്മവേദിയെ നമുക്ക് എന്ത് പറയാം, ശരീരം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ആത്മാവിന്റെ കർമ്മവേദിയുമാണ് എന്ത്, ഈ ശരീരം. നമുക്കറിയാം, നമ്മളുടെ പറഞ്ഞു, നമ്മളുടെ ഉള്ളിൽ എന്തുണ്ട്, പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്, ജീവാത്മാവും നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഈ രണ്ട് പേരും ആരുടെ നമ്മളുടെ ഉള്ളിലുണ്ട്. നമ്മൾ പറഞ്ഞു ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണെങ്കിൽ ജീവാത്മാവ് നമ്മളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ജീവാത്മാവിന്റെ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ജീവാത്മാവിന് എന്തിനെ കുറിച്ച് അറിയാൻ സാധിക്കും, ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ വേറെ ആരുണ്ട്, പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ പരമാത്മാവും ആര് തന്നെയായിരിക്കും, ക്ഷേത്രജ്ഞൻ തന്നെയായിരിക്കും. പരമാത്മാവിനും ക്ഷേത്രത്തെ കുറിച്ച്, ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളുടെ ഉള്ളിലപ്പ ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പക്ഷെ രണ്ട് പക്ഷികൾ ഉദാഹരണം വെച്ചിരിക്കുകയാണ്. എന്താണ്, നമ്മള് ഒരു വൃക്ഷത്തിന്റെ ഒരു കൊമ്പിലിരിക്കുന്ന, ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികള്. ആ പക്ഷികളില് ഒരു പക്ഷി എന്താ ചെയ്യുന്നത്, സൈലന്റ് ആയിട്ട് അതിങ്ങനെ മിണ്ടാതെ നോക്കിയിരിക്കുക ചെയ്യുന്നത്. മറ്റേ പക്ഷിയോ ഒച്ചയും പാളം ഉണ്ടാക്കിക്കൊണ്ടില്ല, ചിറകിട്ട് അടിച്ചുകൊണ്ട് ആ വൃക്ഷത്തിലെ ഫലങ്ങളെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ജീവാത്മാവ്. സൈലന്റ് ആയിരിക്കുന്നത് പരമാത്മാവ്. ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജീവാത്മാവ് ഇങ്ങനെ ചുറ്റും നടക്കുന്നതിന്റെ അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് ഇങ്ങനെ നമ്മൾ പറയുന്ന പോലെ, ഈ പക്ഷിനെ പറയുന്ന പോലെ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാത്തിനും സാക്ഷിയായിട്ട് നിൽക്കുന്ന പരമാത്മാവ്, അടുത്ത പക്ഷി എന്താണ്, ആ ജീവാത്മാവ് ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പക്ഷി എന്താണോ ചെയ്യുന്നത് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ഒരിക്കൽ പോലും തിരിഞ്ഞ് എങ്ങോട്ട് നോക്കുന്നില്ല, ഈ പക്ഷിയെ നോക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. തൊട്ടടുത്തിരിക്കുന്ന പരമാത്മാവിനെ ആ ജീവാത്മാവ് തിരിഞ്ഞ് നോക്കുന്നില്ല.
നമുക്ക് 3 തരത്തിലുള്ള സാക്ഷാത്കാരം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ തന്നെ ഭഗവത് സാക്ഷാത്കാരം. 3 തരത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഈ പരമാത്മാവിന് ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു പ്രകാശത്തിലൂടെ ഭഗവാന്റെ ആ ജ്യോതിസിനെ ലയിക്കുന്നതിന് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനിലൂടെ ലയിക്കുന്നതിന് ഭഗവത് സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം എന്ന ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സേവിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത് ഭഗവത് സാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി എന്താ പറയുന്നത്, ക്ഷേത്രജ്ഞം ചാഭിമാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്ത ജ്ഞാനാനം മതം മമ ജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇപ്പൊ എന്താ മനസ്സിലായത്? കാരണം നമ്മൾ തന്നെ കണ്ടു, എല്ലാവരുടെ ശരീരത്തിൽ ആരുണ്ട്? ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. ആ എന്താ പറഞ്ഞ അതിനെ പ്രാപിക്കാനായിട്ട് ആത്മസാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും ക്ഷേത്രജ്ഞനായിട്ട് ആര് കൂടിയുണ്ട്? പരമാത്മാവ് കൂടിയുണ്ട്. അപ്പൊ ആ പരമാത്മാവും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ജീവാത്മാവിന് മാത്രമല്ല ഇതെല്ലാം അറിയാൻ സാധിക്കുന്നത്, പരമാത്മാവിനും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് പരമാത്മാവായിരിക്കുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഈ ശരീരമാകുന്ന ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഒരു കാര്യം കൂടി നമ്മൾ പഠിക്കാം ഇവിടെ. ഇപ്പൊ സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെ? ക്ഷേത്രജ്ഞനാണ്. അത് നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഇനി ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെ നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നു. ക്ഷേത്രജ്ഞന്മാര് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പൊ ഈ ജീവാത്മാവിന് ശരീരത്തെ കുറിച്ച് അറിയാം, പരമാത്മാവിനും ശരീരത്തെ കുറിച്ച് അറിയാം. അതുകൊണ്ട് രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. പിന്നെ ക്ഷേത്രജ്ഞനെയും ശരീരത്തെയും കുറിച്ചുള്ള, അതായത് ക്ഷേത്രത്തെയും കുറിച്ചുള്ള അറിവിനെ നമ്മള് ജ്ഞാനം എന്ന് പറയുന്നു. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഓരോ ശരീരത്തിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് പക്ഷെ ഒരു വ്യത്യാസം പറഞ്ഞ എന്താണ്? ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ കഴിയൂ, പക്ഷെ മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ ആകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ ഒരു വ്യക്തിക്ക് മനസ്സിലാകുള്ളൂ. മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് ആർക്കറിയുന്നില്ല? ഒരു വ്യക്തിക്ക് അറിയില്ല. അതായത് ജീവാത്മാവിന് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരുടെ ശരീരത്തിലും ആര് കുടികൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞു? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാത്മാവായിട്ടുള്ള ഭഗവാന് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തില് കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തെ കുറിച്ച് ആർക്ക് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ, അതായത് ജീവാത്മാവിന് ക്ഷേത്രജ്ഞന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പരമാത്മാ രൂപത്തില് ഭഗവാൻ എല്ലാവരിലും ഇരിക്കുന്നുണ്ട്. ഇനി ഭഗവാൻ പ്രകൃതിയെ കുറിച്ചും പ്രകൃതിയെ കുറിച്ച് പറയാണ് ഭഗവാൻ. ഇനി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ഭഗവാൻ എന്താണ് പ്രകൃതിയെ കുറിച്ച് പറഞ്ഞത് അല്ലെ. പ്രകൃതിയില് ശ്ലോകത്തിലേക്ക് തൊട്ടെടുക്കട്ടെ. മഹാഭൂതന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാ ധൃതിഃ ഏതക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. ഇനി അതാണ് ഭഗവാന്റെ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറഞ്ഞുതരാണ്. അതിൽ ഏതൊക്കെ പറഞ്ഞത്? 5 മഹാഭൂതങ്ങള്. ഏതൊക്കെ പറഞ്ഞ? 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖ ദുഃഖങ്ങൾ,
സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ ഈ 24 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മള് ഈ പറഞ്ഞ കർമ്മക്ഷേത്രം ആയിട്ടുള്ള നമ്മുടെ ശരീരം. ഇതൊക്കെ പറഞ്ഞത് 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 5 മഹാഭൂതങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. അപ്പൊ ആദ്യം തന്നെ എന്താണ് പഞ്ചമഹാഭൂതങ്ങൾ 5 പറയുന്നത് അല്ലെ? നമ്മളെ പഞ്ചമഹാഭൂതങ്ങള് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരണ്ട്, ബുദ്ധിയുണ്ട്, പിന്നെന്താണ് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അതുകൊണ്ട്. അപ്പൊ എത്രയായി? 5, 6, 7, 10 അല്ല 5 എത്രയാണ് വരുന്നത് നോക്കാം, ലാസ്റ്റ് നോക്കാം നമുക്ക്. അപ്പൊ ഭൗതിക ത്രിഗുണങ്ങൾ വന്നു. പിന്നെന്താണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന ജ്ഞാനേന്ദ്രിയങ്ങൾ വന്നു. പിന്നെന്താണ്? അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്ന കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങള് 5 വന്നു. അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങളും 5 വന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് മനസ്സ്. അടുത്തത് മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, പിന്നെ വിഷയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ ഏതൊക്കെയാ വരുന്നത്? ഇന്ദ്രിയ വിഷയങ്ങൾ 5 വരുന്നുണ്ട്. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, അങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. മനസ്സ് വരുന്നുണ്ട്. മനസ്സ് ഉൾപ്പെട്ട 11 ഇന്ദ്രിയങ്ങൾ പറഞ്ഞു. പിന്നെ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഏതൊക്കെയാണ്? ഗന്ധം, നമ്മള് ഗന്ധം വരുന്നുണ്ട്, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ ഇതൊക്കെയാണ് എന്ത് പറഞ്ഞത്? ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ഈ ശരീരം. ഈ ശരീരത്തിന് നമുക്കറിയാം 6 തരത്തില് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ജനനം വരുന്നുണ്ട്, വളർച്ച വരുന്നുണ്ട്, സ്ഥിതി വരുന്നുണ്ട്, പിന്നെ എന്താണ്? പ്രത്യുൽപാദനം, ക്ഷയം, പിന്നെ മരണം. അങ്ങനെ നമ്മള് പല സ്റ്റേജസ് കൂടെ നമുക്ക് കടന്നു പോകുന്നുണ്ട്. ഈ 24 ഘടകങ്ങൾ, ഈ 24 ഘടകങ്ങളെല്ലാം ഈ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം. 5 എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ജ്ഞാനേന്ദ്രിയങ്ങൾ 5 പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ 5, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ 5, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5. അപ്പൊ എത്ര എണ്ണായി? 20 എണ്ണായി അല്ലെ? 20 എണ്ണായി. പിന്നെ അത് കഴിഞ്ഞിട്ട് മിഥ്യാഹങ്കാരം, ബുദ്ധി, ത്രിഗുണങ്ങള്, മനസ്സ് ആയില്ലേ? 23 ആയിട്ടുള്ളൂ. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇല്ലേ? 24 മാതാജി. ഹരേ കൃഷ്ണ. 24 ഇല്ലേ? അപ്പൊ ഏതൊക്കെയാണ്? ഓക്കെ, 24. അപ്പൊ നമ്മൾ ഏതൊക്കെയാണ് പഠിക്കാൻ എളുപ്പത്തിൽ പറയണം? അപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ വന്നു, പിന്നെ വന്നിട്ട് വന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു. അപ്പൊ 5 വെച്ചിട്ട് 4 വരുന്നുണ്ട്. അപ്പൊ 20 ആയിട്ടുണ്ടായിരുന്നു നമുക്ക്. പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ വന്നല്ലോ. കർമ്മേന്ദ്രിയങ്ങളും വന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ വന്നു, ജ്ഞാനേന്ദ്രിയം വന്നു, കർമ്മേന്ദ്രിയം വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു, പഞ്ചമഹാഭൂതങ്ങൾ വന്നു. അപ്പൊ 20 ഉൽപാദനേന്ദ്രിയം വന്നല്ലോ. പിന്നെന്താ വന്നേ? പിന്നെ ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയും, അങ്ങനെ 3 ഗുണങ്ങൾ. അതെ, മിഥ്യാഹങ്കാരം വന്നു, ബുദ്ധി വന്നു, പിന്നെന്താ വന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, മനസ്സ് അല്ലെ? പിന്നെ വന്നിട്ടുള്ളത് ബുദ്ധി, മിഥ്യാഹങ്കാരം, മനസ്സ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അപ്പൊ അത് 4 വന്നു. അപ്പൊ മനസ്സ് വന്നു, മിഥ്യാഹങ്കാരം വന്നു, ബുദ്ധി, ത്രിഗുണങ്ങള്. ക്ലിയർ ആയോ? 4 പോയിന്റ്. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഘടകങ്ങൾ. ഇത് മുഴുവൻ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം.
അമാനിത്തമതം പിത്തോ അഹിംസാ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദ്വേഷാനുദർശനം അസക്തിരനഭിഷൃങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമാചിത്ത ത്വമിഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്ത ദേശസേവിത്വ മരീതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനാമിതി പ്രോക്തം അജ്ഞാനം യതതോന്യതഃ. ഇനി ഏതൊക്കെയാണ് ഭഗവാൻ എന്താ പറയുന്നത്? ഈ ജ്ഞാന പ്രക്രിയയെ കുറിച്ചും അജ്ഞാനത്തെ കുറിച്ചും പറയാണ് ഭഗവാൻ. എന്താണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും അതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇനി ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയുന്നത് എന്താണ്? വിനയം, പിന്നെ ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യ അഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, പിന്നെന്താണ്? വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ബാക്കി പിന്നെ അല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഏതൊക്കെയാ പറഞ്ഞിരുന്നിട്ട്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, പിന്നെ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ഥൈര്യം എന്ന് പറയുന്നത്. പിന്നെ ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി ഉണ്ടാവുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള ഒരു വിരക്തിയാണ് നമുക്കിവിടെ വൈരാഗ്യം എന്ന് പറയുന്നത്. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. ഇതിൽ നിന്നും മുക്തി എന്ന് പറഞ്ഞാൽ അവരെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ അറ്റാച്ച്മെന്റ് കുറയ്ക്കുക എന്നുള്ളത്, നമുക്ക് ഭഗവാനിലോട് അറ്റാച്ച്മെന്റ് കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ അത് പറയുന്നത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനം. ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനം എന്ന് പറയാം. അല്ലാത്തതിനൊക്കെ എന്താ പറയുന്നത്? അജ്ഞാനമെന്ന്. ഇവയല്ലാതെ ഉള്ളതൊക്കെ അജ്ഞാനമാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? ഭഗവാനോട് പറയുന്നത്. ഇതില് നമ്മൾ പറഞ്ഞു നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന അവസ്ഥകൾ ഏതൊക്കെയാണ്? ജന്മ, മൃത്യു, ജരാവ്യാധികളിലൂടെ കടന്നു പോകാണ് നമ്മുടെ ശരീരം, അല്ലെ? അതായത് നമുക്ക് ജനനം സംഭവിക്കുന്നുണ്ട്, അതിനുശേഷം നമുക്ക് മരണം സംഭവിക്കും. അതിനു മുന്നേ എന്താണ്? നമുക്ക് ജരകള് ബാധിക്കുന്നുണ്ട് നമ്മളെ ശരീരത്തിന്. ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയിലായിരിക്കില്ല നമുക്ക് പോകെ വരുന്നില്ല. ശരീരത്തിന്റെ പല സമയത്ത് ആ വളർച്ചാ ഘട്ടങ്ങൾ അനുസരിച്ച് മാറ്റം എന്തിനു സംഭവിക്കുന്നു? ശരീരത്തിന് സംഭവിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ശരീരത്തിന് ഇതൊക്കെ സംഭവിക്കുന്നു. പക്ഷെ ആത്മാവിന് ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ശരീരത്തിന് മാറ്റങ്ങൾ അനുസരിച്ച് എന്ത് സംഭവിക്കുകയാണ്? നമുക്ക് നമ്മൾക്ക് മാറ്റം വരാണ് ചെയ്യുന്നത്. നമ്മളുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു? നമ്മളെ കാഴ്ചയിൽ തന്നെ മാറ്റം വരും നമ്മളുടെ. നമ്മളിപ്പോ പറയുകയാണെങ്കിൽ നല്ലൊരു പ്രായത്തിൽ ഒരു സ്ത്രീ, ഒരു ഫിലിം സ്റ്റാർ ആണ്, അത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ സ്ത്രീ ഇരിക്കുന്നത്? പക്ഷെ അതിനുശേഷം ആ സ്ത്രീക്ക് പ്രായം സംഭവിക്കുമ്പോ എന്താണ്? ശരീരത്തിലും
എല്ലാത്തിലും നമുക്ക് എന്താണ് വ്യത്യാസം വരാണ് ചെയ്യുന്നത്. നമുക്ക് ഇത് നമ്മളെ ശരീരത്തിനെയാണ് ബാധിക്കുന്നത്, പക്ഷെ നമ്മളുടെ മറ്റുള്ള കാര്യങ്ങളെ ആത്മാവിന് ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത എന്താണ്? ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധത്തിലുണ്ട്, ബാഹ്യമായിട്ടുള്ള ശൗചവും ആഭ്യന്തരമായിട്ടുള്ള ശൗചവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാനായിട്ട് സാധിക്കും. ആന്തരികമായതിനെ നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടു തരത്തിൽ ശൗചമുണ്ട്, ബാഹ്യ ശൗചവും ആഭ്യന്തര ശൗചവും. അതില് ബാഹ്യ ശൗചം നമുക്ക് എന്താണ്? കുളി കൊണ്ട് തന്നെ നമുക്കത് കളയാനായിട്ട് സാധിക്കും, നിറവേറ്റാൻ സാധിക്കും. പക്ഷെ ആന്തരികമായിട്ടുള്ള ശൗചത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാനായിട്ട് നമുക്ക് ഈ ശൗചത്തിലൂടെ സഹായിക്കും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃശ്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോയിരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. പക്ഷെ എന്നാലും ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ആര്? ഭഗവാൻ. അതുപോലെ തന്നെ ഗുണങ്ങൾക്ക് അതീതനുമാണ്, നിർഗുണനാണ് ഭഗവാൻ. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. പക്ഷെ എല്ലാത്തിനും നിലനിർത്തി പോരുന്നതും ഭഗവാനാണ്. നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എന്താണ്? അനാസക്തനുമാണ്, ത്രിഗുണത്തിന് അതീതനുമാണ്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ യജമാനനാണ് അദ്ദേഹം. പക്ഷെ ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ്. എല്ലാത്തിനും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്, എല്ലാത്തിനും അനാസക്തനുമാണ്. ഭഗവാന് യാതൊരുവിധ ഇന്ദ്രിയ വിഷയങ്ങളും ഇല്ല. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം പക്ഷെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ജ്യോതിഷാമപി തജ്യോതി സമസാത് പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം കൃതി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അപ്പൊ തമസിനെ, ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്, അറിവിന്റെ ലക്ഷ്യവും ഭഗവാനെ കുറിച്ചാണ്, അറിയുന്നതും അറിഞ്ഞിട്ടുള്ളതൊക്കെ ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചിട്ടാണ്. സർവ്വ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? ആ പരമപുരുഷൻ തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നത്. പ്രകൃതി പുരുഷ പ്രകൃതി സ്തോഹി ഭൂങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസോദ്യ നിജാത്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു എത്ര ജീവാത്മാക്കൾ എത്രയുണ്ട്, ജീവഗണങ്ങൾ എത്ര ഉള്ളത് ഓർമ്മയുണ്ടോ ആരെങ്കിലും? എണ്ണം 84 ലക്ഷം ജീവഗണങ്ങളാണുള്ളത് അല്ലെ. ആ 84 ലക്ഷം ജീവഗണങ്ങളില് 4 ലക്ഷം മനുഷ്യരാണ്. ഭൗതിക പ്രകൃതിയിലെ 4 ലക്ഷം മനുഷ്യരാണുള്ളത്. അതെങ്ങനെയൊക്കെയാണ്? മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷി മൃഗാദികള്, സസ്യങ്ങള്, പിന്നെ വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, ചലിക്കുന്നത്, ചലിക്കാത്തത്, എഴയുന്നത്, അങ്ങനെ നോക്കിയിട്ട് 84 ലക്ഷമാണ് എല്ലാം കൂടിയിട്ട് ഉള്ളത്.
എല്ലാ ജീവഗണങ്ങളും കൂടിയിട്ട്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി ജീവാത്മാവ് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്. അത് ഭൗതിക പ്രകൃതിയിൽ എത്തുന്നത് വരെ അതെങ്ങനെ? അത് പരിശുദ്ധമാണ്. അതിനുശേഷം ആ ഭൗതിക പ്രകൃതിയിൽ എത്തിക്കഴിഞ്ഞാല് ആ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി ആയിരിക്കും ആര് കൈക്കൊള്ളുന്നത്? ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ജീവാത്മാവിന് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാനാ യോനികളില്, നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളില് പിറവിയെടുക്കേണ്ടതായിട്ട് വരാൻ ആർക്ക്? ജീവാത്മാവിന്, അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് ഈ 84 ലക്ഷത്തില് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച് നമുക്ക് എന്താണ്? അടുത്ത ജന്മം സ്വീകരിക്കേണ്ടതായിട്ട് വരാണ്. അപ്പോ ചിലപ്പോ ഇപ്പൊ മനുഷ്യനായിട്ട് ജന്മം എടുക്കാം, അടുത്ത ജന്മത്തില് ഏതെങ്കിലും മൃഗമായിട്ടും ജന്മം എടുക്കാനായിട്ട് സാധിക്കും. കാരണം അതെങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം മൂലം. നമ്മളിപ്പോ സത്വഗുണത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളെ പ്രവർത്തികളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പൊ നമുക്ക് എന്താണ്? ഉയർന്ന യോനിയിൽ ചിലപ്പോൾ ജന്മം എടുക്കാനായിട്ട് സാധിക്കും. അതല്ല തമോ ഗുണമാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നെങ്കിലോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും ആ തമോ ഗുണം ബാധിച്ച ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരാം? അടുത്തൊരു ജന്മം നമുക്ക് താഴ്ന്ന യോനിയിൽ പോയിട്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരാം. ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഈ ത്രിഗുണങ്ങള് ഏതാണ് ബാധിച്ചിരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തില് ഈ ശരീരം നമുക്ക് ഏതാണെന്ന് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതനുസരിച്ച് നല്ലതായിട്ടുള്ളതോ ചീത്തയായിട്ടുള്ള നാനാ യോനികളിൽ നമുക്ക് പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു, ഇവിടെ ഈ പിക്ചറിൽ കാണിക്കാണ് ഈ ഒരു ജന്മം ഒരു പന്നിയാണ്. അത് പന്നിയായിട്ട് ഒരു പന്നി എന്താണ് അത് അത്രയും അഴുക്ക് സ്ഥലത്ത് വളരുന്നതാണ് അല്ലെ അത്. പക്ഷെ അത് ചെയ്യുന്ന അതിന്റെ നമ്മൾ പറഞ്ഞ അത് ഏതെങ്കിലും ഒരു രീതിയിൽ അതിനെന്താണ്? അത് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് അത് പന്നിയായിട്ട് ജന്മം എടുക്കുന്നത്. പക്ഷെ അതിനുശേഷം അതിന് എന്ത് കിട്ടാം? അതിനൊരു മനുഷ്യ ജന്മം കിട്ടാം. തിരിച്ച് അതേപോലെ തന്നെ ഒരു മനുഷ്യൻ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്യുന്നത് ആ പ്രവൃത്തി അനുസരിച്ച് നമുക്ക് എങ്ങനെ മാറാം? നമുക്കൊരു പന്നിയായിട്ടും നമ്മൾ മാറാനായിട്ടും സാധ്യതയുണ്ടാവും. അത് ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച്. ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് എന്തുകൂടി ബാധിക്കപ്പെടുന്നുണ്ട്? ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ പ്രവൃത്തികൾ ചെയ്യുന്നത്. കാരണം ത്രിഗുണത്തിന്റെ സമ്പർക്കം മൂലം ഏത് ഗുണമാണ് നമ്മളിൽ കൂടുതൽ നിൽക്കുന്നത് അതനുസരിച്ചിട്ടുള്ള പ്രവൃത്തികളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായും ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായിരിക്കാം. അപ്പൊ ഈ ഭൗതിക തൃഷ്ണയുടെ ഭൗതികമായിട്ടുള്ള ഈ ആഗ്രഹങ്ങളുടെ പ്രേരണ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് ആഗ്രഹമാണ് അല്ലെ. ആഗ്രഹം കൊണ്ട് തന്നെ ചിലപ്പോൾ എന്താവാം? ജീവാത്മാവ് ചിലപ്പോൾ ദേവനായിട്ട് ജന്മം എടുക്കാം, ചിലപ്പോൾ മനുഷ്യനായിട്ട് ജന്മം എടുക്കാം, ചിലപ്പോൾ വന്യമൃഗവുമായിട്ട് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പറന്നു വരാം. അപ്പൊ എല്ലാത്തിലും നമുക്ക് പോയിട്ട് പറക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിസ്ഥിതികളുടെ ആധിപത്യം തന്നെയാണെന്ന് ജീവൻ കരുതുന്നത്. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്ന് എത്ര സത്യം. അപ്പൊ ഏത് രീതിയിൽ നമ്മൾ ജന്മം എടുത്താലും ആത്മാവിന്റെ വിചാരം എന്താണ്? ജീവാത്മാവിന്റെ വിചാരം താനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും കൺട്രോള്, താനാണ് ഇതൊക്കെ അനുഭവിക്കുന്നത് എന്നാണ് ആരുടെ വിചാരം? താനാണ് എല്ലാത്തിനും കാരണമെന്ന് ജീവാത്മാവ് വിചാരിക്കുകയാണ്. പക്ഷെ എന്താണ്? ഭൗതിക പ്രകൃതിയുടെ അധീനതയിലാണ് ഇതെല്ലാം എന്നുള്ള സത്യം ആർക്ക് മനസ്സിലാകുന്നില്ല? ജീവാത്മാവിന് മനസ്സിലാകുന്നില്ല. ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജന്മം എടുക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചും മനസ്സിലായവർക്ക് അവ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയൊക്കെ ആയിരുന്നാലും ശരി, വീണ്ടും അവർക്ക് എന്ത് വേണ്ടി വരുന്നില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഏത് രീതിയിലായാലും ശരി അവർക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. എങ്ങനെയാ? ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പിന്നെ തന്നെ പ്രകൃതിയിലെ ത്രിഗുണങ്ങള്, ഇതിനെ കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല.
പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനാമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്തെ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിച്ചിട്ടുള്ള ഈ ശരീരമാണ്, ഭൗതിക പ്രകൃതി കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും പിന്നെന്താണ് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവൻ, ദർശിക്കുന്നവൻ ആരാണ്? ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, പക്ഷെ എന്തല്ല, ആത്മാവല്ല, ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവന് പറയണം. കാരണം ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ആ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ത്രിഗുണങ്ങൾ ഏത് ഗുണാണ് നമ്മളിൽ മുന്നിൽ നിൽക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്തു പോകുന്നത്. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? സൂര്യൻ വിശ്വത്തിലെങ്ങും ഇരുന്ന് വെളിച്ചം വീശുന്നത് പോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ഈ ശരീരത്തിന് ജീവൻ കിട്ടുന്നത് എങ്ങനെയാണ്? അവബോധം വരുമ്പോൾ. അതിന് നമ്മൾ പറഞ്ഞത് അവബോധം കിട്ടുമ്പോൾ, അവബോധം വരാണ് ചെയ്യുന്നത്. ആ അവബോധം വരുന്നത് ജീവാത്മാവ് അതിൽ പ്രവേശിക്കുമ്പോഴാണ് അവബോധം വരുന്നത്. അപ്പൊ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ സൂര്യൻ എങ്ങനെയാണോ വിശ്വം മുഴുവൻ പ്രകാശം നൽകുന്നത്, അതുപോലെ തന്നെ ജീവാത്മാവ് ആ ശരീരത്തെ മുഴുവൻ അവബോധം കൊണ്ട് പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ അവബോധത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളിപ്പോ രണ്ട് വ്യക്തികൾ, ഒന്ന് ഒരു ഡോക്ടറും ഒരു കള്ളനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അവബോധം നമുക്ക് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു എക്സാമ്പിളിലൂടെ. അതായത് ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ കള്ളൻ ആ കത്തി എന്തിനാ ഉപയോഗിക്കുക? ഒരു വ്യക്തിനെ ഉപദ്രവിച്ച് സ്വർണം പൈസയൊക്കെ കൈക്കലാക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്, അല്ലെ? ഒന്നില്ലെങ്കിൽ ആളെ വധിക്കാനായിരിക്കും ആ കത്തി ഉപയോഗിക്കുന്നത്. മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ഒരു കത്തി കിട്ടുന്നതെങ്കിലോ ആ കത്തി കൊണ്ട് ഡോക്ടർ ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്, അല്ലെ? അപ്പൊ ആ കത്തി കൊണ്ട് എന്താണ്, രണ്ട് തരത്തിലും കത്തിയാണ് രണ്ട് സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് അവരുടെ രണ്ടുപേരുടെ അവബോധം വ്യത്യസ്തമായത് കൊണ്ട് തന്നെ അവരുടെ ഉപയോഗം വ്യത്യാസമാണ്. ഒരാള് ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുന്നു, ഒരാള് ജീവൻ എടുക്കാൻ ഉപയോഗിക്കുന്നു. രണ്ടുപേരുടെയും അവബോധത്തിന്റെ പ്രോബ്ലമാണ്. അവര് ഏത് രീതിയിലാണ് അവബോധം, അവരുടെ ഉള്ളിൽ ഇരിക്കുന്ന ഒരു അവബോധം, അതനുസരിച്ച് അവരെന്ത് ചെയ്യാണ്? ഒരാള് രക്ഷിക്കുന്നു, ഒരാള് വധിക്കൊല്ലാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മളെ അവബോധം നമ്മളെ എങ്ങനെയാണോ ബാധിക്കുന്നത് അതനുസരിച്ച് നമ്മളെ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മളുടെ സ്വഭാവം ഇത് ചെയ്യുന്നത് തന്നെ, പ്രവർത്തികൾ ചെയ്യുന്നത് തന്നെ. അത് നമ്മളെ എന്തിനെ കൂടി ബാധിക്കാണ്? നമ്മളുടെ അവബോധത്തെ ബാധിക്കാണ് ചെയ്യുന്നത്. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും, അതായത് ശരീരത്തിന് ക്ഷേത്രം, ശരീരത്തിനും അതിനെ അറിയുന്നവരും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ള പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തിനെ കുറിച്ച് അറിയാം. പിന്നെ ക്ഷേത്രജ്ഞൻ അത് ശരീരത്തെക്കുറിച്ചും ആത്മാവിനെ കുറിച്ചും, അല്ലെങ്കിൽ ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും അറിയുന്നവനും അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും മനസ്സിലാക്കാനും കഴിയുന്നവനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. ആ പ്രക്രിയ അറിഞ്ഞിട്ടുള്ളവര് ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരവും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്, അത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും അത് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭഗവാന്റെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ശ്രീല ഗുരുദേവ് കി ജയ. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി പോലെ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ചെറിയൊരു അധ്യായം, ഇപ്പൊക്കെ ചെറിയ അധ്യായതുകൊണ്ട്
മനസ്സിലായോ ഇന്നത്തെ അധ്യായം? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം ചെയ്യാൻ ആഗ്രഹിച്ചു. ഉത്തരം എങ്ങനെയായിരുന്നു ഓരോന്നിന്റെ? ക്ഷേത്രം എന്താണ്? ശരീരത്തിൽ പറയുന്നത് ശരീരം. ക്ഷേത്രം അല്ലെ? ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരം. ക്ഷേത്രജ്ഞനോ? ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ശരീരത്തെ അറിയുന്ന ക്ഷേത്രം. ആരൊക്കെയാണ് അപ്പൊ ക്ഷേത്രജ്ഞൻ? ബന്ധനായ ആത്മാവിന്റെ പ്രവർത്തനം, ക്ഷേത്രജ്ഞൻ കർമ്മവേദി, ശരീരം. ഒരു മിനിറ്റ്. ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ? നമ്മള് ക്ഷേത്രജ്ഞൻ ആരൊക്കെയാണ്? ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവും പരമാത്മാവും. ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ രണ്ടുപേരും എങ്ങനെയാണ് ശരീരത്തെ കുറിച്ച് അറിയുന്നത്? ജീവാത്മാവിന് എങ്ങനെ ശരീരത്തെ മനസ്സിലാക്കുന്നത്? ജീവാത്മാവ് സ്വന്തം ശരീരത്തെ കുറിച്ച് അറിയുന്നു, പരമാത്മാവിന് ശരീരങ്ങളെ കുറിച്ച് അറിയും. എല്ലാവരുടെ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ ജീവാത്മാവ് രണ്ടും ക്ഷേത്രജ്ഞനാണ്. പക്ഷെ ജീവാത്മാവ് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പരമാത്മാവിനെ എല്ലാ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ക്ഷേത്രജ്ഞൻ മനസ്സിലായി. ഇനി ജ്ഞാനം എന്താണ്? അതല്ല, ജ്ഞാനം ക്ഷേത്ര ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതിനെ എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവ്, അതായത് ശരീരത്തെയും പരമാത്മാവിനെയും എല്ലാത്തിനെയും കുറിച്ചിട്ടുള്ള അറിവാണ് ജ്ഞാനം എന്ന്. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് നീ അടുത്തെന്ന് പറഞ്ഞത് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതിനെ കുറിച്ച് അല്ല, നമ്മൾ എന്തിനെ കുറിച്ചാണ് അറിയാൻ ശ്രമിക്കുന്നത്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നതെന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ എന്തിനെ കുറിച്ചാണ് അറിയാൻ ശ്രമിക്കുന്നത്? ഭൗതികതയിലുള്ള വിരക്തി, ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ് അല്ലെ? അറിയാൻ ശ്രമിക്കുന്നത് വൈരാഗ്യം, ജ്ഞാനം, അഹങ്കാരം, ബുദ്ധി, മൂലപ്രകൃതി, ജ്ഞാനം, എന്നിവ ഈ ക്ഷേത്രത്തെ ആഗ്രഹം. എന്തിനെ കുറിച്ചാണ് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്? പരമാത്മാവിനെ കുറിച്ച്. നമ്മളും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ഇതൊക്കെയല്ലേ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പൊ പരമാത്മാവിനുള്ള വേറെ പേര് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമല്ല എന്തെന്ന്? ക്ഷേത്രജ്ഞൻ അല്ലെ? അപ്പൊ ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയേണ്ടതിനെ കുറിച്ചാണ്, ഭഗവാനെ കുറിച്ച്. അതായത് ക്ഷേത്രജ്ഞൻ. ഒരു വേർഡ് ഇവിടെ പഠിച്ചു എന്ന് മാത്രമല്ല നമ്മൾ അതിന് ക്ഷേത്രജ്ഞൻ. അപ്പൊ നമ്മൾ അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചും പിന്നെ ശരീരത്തെ കുറിച്ച്, അതായത് ക്ഷേത്രത്തെ കുറിച്ചൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. വിഷയീഭവിക്കുന്നത് അപ്പൊ എന്തിന്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? അറിവ് നേടേണ്ടത് ആരെ കുറിച്ചുള്ള അറിവാണ് നമുക്ക് നേടേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയണം, ശരീരത്തെ കുറിച്ച് അറിയണം, ഭൗതിക പ്രകൃതിയെ കുറിച്ച് അറിയണം. ഇതെല്ലാതും നമുക്ക് അറിയണം. അത് ആണ് പറയുന്നത്. പിന്നെ വന്നിട്ട് ക്ഷേത്രത്തിന് വിഷയീഭവിക്കുന്നത് എന്ത്? ഇത്രയല്ലോ നമ്മൾ ചോദിച്ചുള്ള. അർജുനൻ ചോദിച്ചത് ഇതൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ അല്ലെ? അപ്പൊ എന്തൊക്കെയാണ് ഉത്തരം? ഒന്നുകൂടി പറഞ്ഞ ആൻസർ പറഞ്ഞൊന്നുകൂടി. ഭഗവാനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും ഭൗതിക തൃഷ്ണ, ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞൻ. ശരി, ഞാൻ ലാസ്റ്റ് ഒന്നുകൂടി. ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെയും പരമാത്മാവിനെ കുറിച്ച്. സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണെന്ന് പറയുന്നത്? ക്ഷേത്രജ്ഞൻ. ഭഗവാൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയാൻ കാരണം? ഭഗവാൻ എന്തുകൊണ്ട് ക്ഷേത്രജ്ഞൻ എന്ന് പറയാൻ കാരണം? ഭഗവാൻ എന്തുകൊണ്ട് നമ്മൾ ക്ഷേത്രജ്ഞൻ?
എല്ലാവരുടെയും വ്യക്തിക്ക് എല്ലാ സമ്പൂർണ്ണ ശരീരത്തിലുള്ളത് ഭഗവാന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അല്ലെ എല്ലാവരുടെ ശരീരത്തിലും ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാനുണ്ട്. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ നമ്മളുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉള്ളത് കൊണ്ട് ഭഗവാന് നമ്മളെ കുറിച്ച് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിന്റെ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ത്രിഗുണങ്ങൾ, ഗുണങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. മനസ്സ്, ബുദ്ധി. ആയോ? 24 കിട്ടിയോ? കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, പിന്നെന്താണ്? പഞ്ചഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, മനസ്സ്, മിഥ്യാഹങ്കാരം, ഒന്ന് മാതാജി പറയാമോ ഒന്നുകൂടെ? ത്രിഗുണങ്ങള്, പഞ്ചമഹാഭൂതങ്ങൾ, എന്തൊക്കെ വന്ന? ഒന്ന് ഇന്ദ്രിയങ്ങൾ വന്നിട്ടുണ്ട്. പറഞ്ഞു എഴുതാം. ജ്ഞാനേന്ദ്രിയ 5 എണ്ണം, പഞ്ചഭൂത 5 എണ്ണം, വിഷയങ്ങൾ 5 എണ്ണം, കർമ്മേന്ദ്രിയ 5 എണ്ണം, പിന്നെ ത്രിഗുണങ്ങള്, ത്രിഗുണങ്ങൾ, പിന്നെന്താ വന്ന? മനസ്സ്, മിഥ്യാഹങ്കാരം, ബുദ്ധി. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള്. നിത്യാഹങ്കാരാണോ? നമ്മളെ മിഥ്യാഹങ്കാരാണത്. മാതാജി അതൊരു വർഷം കൂടെ പറയാവോ? ഇത് എന്താ പറയാ, നമ്മള് ഒന്ന് വരുന്നത് പഞ്ചമഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, പിന്നെ നമ്മള് എന്താണ്? കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങൾ, ത്രിഗുണങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. 5 അല്ലെ? അപ്പൊ കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, ഇന്ദ്രിയ വിഷയം, പഞ്ചമഹാഭൂതങ്ങള്, അങ്ങനെ 20 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ ത്രിഗുണങ്ങള്. കൂടുതലായില്ലേ? എണ്ണം കൂടുതലായിപ്പോയില്ലേ? 24 കൂടുതലായിപ്പോയില്ലേ? അത് കൂടിയാ? അതെങ്ങനെ വരുന്നേ? നോക്കിയേ. പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ചേർന്ന് 10, 11, 5 ഇന്ദ്രിയങ്ങള്, അങ്ങനെ 24. മാതാജി 5 എണ്ണം വെച്ചിട്ടല്ലേ വരുന്നത് എല്ലാത്തിലും? പഞ്ചമഹാഭൂതങ്ങള് അഹങ്കാരം, ബുദ്ധി, മൂലപ്രകൃതി, കർമ്മജ്ഞാനേന്ദ്രിയങ്ങൾ ചേരുമ്പോ 10. പിന്നെ മനസ്സൊന്ന്, 5 ഇന്ദ്രിയങ്ങള്, അങ്ങനെയല്ല 24. അങ്ങനെ പഞ്ചഭൂതങ്ങൾ 5, ഇന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയ 5, ജ്ഞാനേന്ദ്രിയ, അപ്പൊ 20. പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഭൗതിക കിട്ടിയോ മാതാജിക്ക്? മാതാജിക്ക് കിട്ടിയോ? മഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5 അല്ലെ? അതെ. അപ്പൊ 20 ആയില്ലേ? അപ്പൊ മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള് 4 എണ്ണം. 3. അപ്പൊ 23 ആയില്ലേ മാഡം മാതാജി? പിന്നെ മിഥ്യാഹങ്കാരം, മനസ്സാ, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. അപ്പൊ എല്ലാം കൂടെ കൂടുമ്പോ 24 കൂടുതലായില്ലേ? 24 ആയുള്ളൂ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. പിന്നെ ത്രിഗുണങ്ങള് 24. ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എല്ലാം കൂടെ ഒന്നാണ് എടുക്കണേ? ഒന്നോ? അല്ല, അത് 3 എണ്ണം വന്നില്ലേ? മനസ്സൊന്ന്, ബുദ്ധി 1, മിഥ്യാഹങ്കാരം 1, ത്രിഗുണങ്ങൾ 1 എണ്ണം, അപ്പൊ 4. മാതാജി ഉദ്ദേശിക്കുന്ന ത്രികോണം നമ്മൾ വീണ്ടും 3 വരില്ലെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതായിരിക്കും അപ്പൊ കൂടുതല്. 3 + 1 4 നമ്മൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ മാതാജി പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ത്രിഗുണങ്ങൾ. നീ മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മങ്ങളിലെ മുൻജന്മ കർമ്മങ്ങൾ എങ്ങനെയാണ് സാധിക്കുന്നത്?
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം. മഹാമന്ത്രം ഹരേ